അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എന്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്. വലം കൈ പെരുവിരലിൽ ബലം ചേർത്തു വിൽഞ്ഞാണു വലിച്ചു മുറുക്കവേ കുതിക്കുവാൻ കുതികൊള്ളും അമ്പിന്റെ വേഗവും ദിശയുമറിയണം. വില്ലാളിയുള്ളിലും വിരലിലും മിഴികളിൽ നിന്നു മറയണം ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. മിഴികളിൽ നിന്നു മറയണം ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ ഇടം കൈയിൽ നൃത്തത്തേരും വലം കൈയിൽ മഹാവേലും ധർമ്മയുദ്ധതന്ത്രമോദി നിന്നു ഗുരുദേവൻ. രണ്ടാം പാണ്ഡവൻ അതിബലശാലി ഭീമൻ വൻകല ചുഴറ്റി ഭുജങ്ങൾ ഉയർത്തി താടിച്ചു പുത്രപരാക്രമ പ്രഭയിൽ നിന്നു വായു. മധ്യമ പാണ്ഡവൻ ഉത്തമവീരൻ പാർത്ഥൻ പരാശരക്ഷക്കുമ്പിൽ ശനാശം ഗുരുവിൻ ശിരസിൽ പൂങ്കുലകൾ കുതിർന്നു വീഴും. മാതൃ സുതർന്ന കുലസഹദേവർ തക്കതക്കിതോങ്കോ ചുണയാർത്തു ചേരും അശ്വങ്ങളെ നിരുത്തി അവയ്ക്ക് മേലേറി ആശ്രമമുറ്റം ചുറ്റി. ിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ. തുളനാഴിയിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ. കേട്ടു ഞാനുലിൽ ഞാൻ വിറയ്ക്കുമൊച്ച വാളിൻ തലപ്പൂ കലമ്പുമൊച്ച. കേട്ടു ഞാനുലിൽ ഞാൻ വിറയ്ക്കുമൊച്ച വാളിൻ തലപ്പൂ കലമ്പുമൊച്ച. പുലി പോലെ വാഞ്ഞവൻ വനവീഥി പിന്നിട്ടു ഗുരുകുലം മിഴി പാർത്തു നോക്കി നിന്നു. ഏകലൗമ്യൻ
വൃക്ഷത്തണുപ്പിൽ ചാഞ്ഞു ഗുരുദേവൻ പാദാന്തികങ്ങളിൽ ഗുരുസേവ ചെയ്ത് വില്ലാളി വീരനാം അർജുനൻ നിൽപ്പു. ഒരു കുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകമുമ്പിൽ. ഒരു കുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകമുമ്പിൽ. അമ്പരന്നെഴുന്നേറ്റു ദ്രോണൻ ചോദിച്ചതാരു നീ വന്നതെന്ത്? ആരാണു നീ വന്നതെന്തിന്നു നീ? ഗുരു, നിഷാദ രാജാവായ ഹിരണ്യകശിപന്റെ മകനാണ് ഏകലവ്യൻ. എന്നെയും ശിഷ്യനാക്കുവാൻ കഴിവുണ്ടാകണം. പ്രണമിച്ചു നിൽക്കും കുമാരനെ നോക്കി ചിരിയോടുര ചെയ്തു ദ്രോണർ. ഇക്കാണും ഇവരൊക്കെ കുരുവംശജർ, ക്ഷത്രിയർ, രാജകുമാരർ. കൂട്ടത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാളപുത്രനെ? കൂട്ടത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാളപുത്രനെ? കാട്ടാളർക്ക് വിധിച്ചിട്ടുള്ളതല്ല ധനുർവിദ്യ. ചെല്ലു, വേട്ടയാടി വയർ നിറയ്ക്കാൻ പഠിക്കൂ. തിരസ്കൃതൻ വ്രണിതൻ അപമാനിതൻ അതിക്രൂതൻ തിരിഞ്ഞു പദമിടറാതെ നടന്നുവേ കണ്ണീരല്ല കണ്ണിൽ ദൃഢനിശ്ചയമെരിഞ്ഞു മുന്നിൽ. തിരസ്കാരത്തിനഗ്നിയിൽ നിന്നും ഉണർന്നു ദ്രോണശില്പം. കണ്ടുനീരിൽ കുഴച്ച് അപമാനത്തീരൊരുക്കി മണ്ണിലെഴുതി ദ്രോണശില്പം. ആചാര്യ പ്രതിമയ്ക്കു മുന്നിലേകലൗകന്റെ ധീരചരിതം. മഴയുതിർന്നു, വെയിൽ പരന്നു, പകലുമാഞ്ഞു, തമസു നനഞ്ഞു, കാടനക്ഷരമായി പെയ്തു. മഴയുതിർന്നു, വെയിൽ പരന്നു, ഏകലവ്യന്റെ ഞാണിരമ്പങ്ങൾ ഗഗനമാകെ ഇടമുറിയാതമ്പുകൾ പെയ്തു പഠിക്കും കാട്ടിൽ നായിൻ പുരകൾ അപശബ്ദം. എടുത്തു ഏകലവ്യനമ്പൊരേഴെണ്ണം തൊടുത്തു ശബ്ദഭേദി ബാണം. വീണ്ടും വരും നിശബ്ദം. വനാന്തരങ്ങളിലൊരു നാൾ നായാട്ടിനിറങ്ങി കുമാരൻ. നായാട്ടു നയിച്ചൊരു ശ്വാനൻ വായിൽ തറഞ്ഞൊരേണുമാർ. തിരികെ തിരികെ
വില്ലാളി വീരൻ എന്നെയും വെല്ലുന്നവൻ എന്നെയും വെല്ലുന്നവൻ എന്തിതു ഗുരു തേടി വനാന്തരെ വില്ലാളി വീരനെ വെമ്പതാൽ പാണ്ഡവ തേടി വനാന്തരെ വില്ലാളി വീരനെ വെമ്പതാൽ പാണ്ഡവ കണ്ടു പാണ്ഡവർ ആവനത്തിൽ ഏകാഗ്രമായ അസ്ത്രമേയും നിഷാദനെ ഏകാഗ്രമായ അസ്ത്രമേയും നിഷാദനെ ഏകനൗകനല്ലേ നീ നിഷാദനല്ലേ എങ്ങനെ പഠിച്ചതി അത്ഭുത വിദ്യ നീ കാണിച്ചു ചെളിമണ്ണിൽ തീർത്ത ആചാര്യശില്പം അങ്ങയെ ഗുരുവായി മനസ്സാവരിച്ച് ഭരിച്ചു ധനുർവിദ്യ ഗുരുകൃപയാൽ ലഭിച്ചു അത്ഭുതമീ കരവേഗം ഗുരുവിനെ നോക്കി പാർത്ഥൻ കറുത്തു മുഖം ഗുരുവിനെ നോക്കി പാർത്ഥൻ അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എന്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്. കുമാര, നിനക്ക് ഞാൻ ഗുരുവെങ്കിൽ ഇപ്പോൾ തരണം ദക്ഷിണ, ഗുരുദക്ഷിണ. മണ്ണോളം താടുനമിച്ചു കാട്ടാളകുമാരൻ കാത്തു നിൽക്കുകയാണ് ഞാൻ ഗുരുദേവൻ. പറഞ്ഞാലും എന്താണ് ദക്ഷിണയായി വേണ്ടത്? വേണമിരിക്കു നിൻ വലം കൈയിൽ പെരുവിരൽ വലം കൈയിൽ പെരുവിരൽ തെന്നുകൊടരാടും ഉയർന്ന മേഘങ്ങൾ കത്തിയെടുത്തു ഇമജിമ്മാതെ അറുത്തെടുത്തു പെരുവിരൽ